എൻ്റെ പേര് ജോപ്പൻ എന്നാണ്. ഒത്തിരി സെറ്റിസൈഡ് എന്നാണ് കൂട്ടുകാർ. ഞാൻ ഒരു 50 വർഷമായിട്ട് ഏലം തൊഴിലാണ്. ഏലം കൃഷിയിൽ ഏക്കറിന് വന്ന് ഒരു 400 കിലോ കോപ്പ് കിട്ടും. ഞള്ളാരി ഏലമാണ് ഞാൻ ബാൻ ചെയ്തത്. ഇപ്പം ഈ വച്ചിരിക്കുന്ന ഏലം എന്ന് പറയുന്ന സാധനം 4 മാസമായി. പറഞ്ഞ മാസം 4 മാസം. ഇത് ഇനി പിക്കപ്പ് ചെയ്ത് കയറി വന്ന ഒരു 18 മാസമാണ് കായ. അടുത്തത് ഇത് ഏലത്തിൻ്റെ ഇതാണ്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് ചാണകം, എല്ലുപൊടി, പിന്നെ മരുന്നെന്ന് പറഞ്ഞ സാധനം സാധാരണ ഏലത്തിന് അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫംഗിസൈഡ് അടിക്കുന്ന കുരിശും നമ്മൾ ആദ്യത്തെ ഒരു സീസണിൽ കാര്യം. പിന്നീട് അല്പം ഇതിനെ എക്കാലക്സ് എന്ന് പറഞ്ഞ മരുന്ന്, പിന്നെ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗോമൂത്രം, പിന്നെ ചാണകത്തിൻ്റെ വെള്ളവും വേപ്പും മണ്ണും കൂടെ കലക്കി വരും. അത് രാസവളത്തിന് പ്രയോഗമില്ല, രാസവള പ്രയോഗമില്ല. പിന്നെ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇതിൽ ചൂട്ടി പൊതയിട്ടുള്ളു. അത് ചൂട് വെക്കണം. അതിനുശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ചു, വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ അതനുസരിച്ച് ഇത് കയറി കയറി വരുന്ന കയറി വരും. ഒരു 16 മാസം ആകുമ്പോൾ ഇതിന് ശരവും പൂവും ആ കായ്ക്കാൻ പറ്റും. അത് പിന്നീട് നമ്മളെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതിന് പരിപാലിച്ചുകൊണ്ട് വരുന്നത്. കാലാവസ്ഥ വ്യതിയാനം വന്നാൽ കംപ്ലീറ്റ് പോകും. അല്പമെങ്കിലും ഒരു 3-4 മാസം കൂടുമ്പോൾ ചെറിയ മഴ കിട്ടും, എങ്കിൽ മാത്രം ഇത് പിടിച്ചു നിൽക്കും. അല്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. അത് ഈ ഇടയ്ക്ക് മഴക്കാലത്ത് പൊത എടുത്തിട്ട് രാസവളങ്ങളൊന്നും ചെയ്യാറില്ല, ജൈവവളങ്ങൾ മാത്രം, വെർമി കമ്പോസ്റ്റ് അങ്ങനെയുള്ള ജൈവവളങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ഇതിന് ചുവട്ടിക്കൂടെ ചെറിയ ചെറിയ ചിമ്പുകൾ ഉണ്ടായി. ആ ചിമ്പുകൾ വലുതായി വരുമ്പോൾ ശരവും പൂവായിട്ട് വന്ന് ഏലം കായ്ക്കും. കായ്ച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ആത്തിറ ഉണ്ടൊക്കെ കുറച്ച് കായ് എടുക്കും. അത് കഴിഞ്ഞ് ഒരു 40 ദിവസം എന്ന് പറയുന്ന 50 ദിവസം കഴിഞ്ഞ് കാര്യം അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇതിനെ പരിപാലിക്കുന്നവരായിരിക്കും. 40-50 വർഷം ആ ചെടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞള്ളാനി ഐറ്റം, നാടൻ ചെടി എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഈ അയറേഞ്ച് മേഖലയിൽ ഇല്ല. ഇത് 40 വർഷമായ ചെടിയാണ്. ഈ ചെടി നമ്മൾ ഇതിൻ്റെ ചുവടുകളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് മണ്ണൊക്കെ മാറ്റി ചുവട്ടിൽ കൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മോശമായ തട്ടകളെല്ലാം വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞതിന് ശേഷം അല്പം ചാണകവെള്ളവും വേപ്പുണ്ണാ കൂടെ കലച്ചു കഴിക്കും. കഴിച്ച് കഴിയുമ്പം ഒരു 2-3 മാസം അത് കയറി വരും, ചിമ്പടിച്ച് ഭയങ്കരമായിട്ട് കയറി വരും. അപ്പോൾ ആദ്യത്തെ ഈ വയസ്സായ തട്ടകൾ പോയി കഴിയുമ്പോൾ ഇളഞ്ചിമ്പ് വരുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്നാണ് ശരം പൊട്ടി വരുന്നത്. അപ്പോൾ മാറി മാറി വന്നുണ്ട്. ഈ ഒരു തട്ടയുടെ ആയുസെന്ന് പറയുന്ന ഒരു കൂടി വന്ന ഒരു 9 മാസമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ അടുത്ത് വരും. അടുത്ത് വരുമ്പോൾ ചെറുതേ നീ പോലെ അടിച്ചു വരും, ചെറുതേ നിങ്ങനെ ഇതുപോലെ ചിമ്പടിച്ച് അടിച്ച് ഇങ്ങനെ വരും. ഇങ്ങനെ ഇത് അങ്ങ് ഡിസ്പോസ് ആവും, ഇങ്ങനെ കയറി കയറി വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഒരു 40 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന കായ്ക്ക് ശരം മുഴുപ്പ് കുറയും, പൊടിക്കായ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇളവരെയാകുമ്പോൾ വലിയ ബോർഡ് കിട്ടും. അതിങ്ങനെ കൃഷി ഞാൻ പരിപാലിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് വെള്ളവും മരുന്നും ഒക്കെ കൊടുക്കണം. ഒരു ചെടി നല്ല ക്രോപ്പുള്ള ചെടിയാണ്, ഒരു വർഷം ഒരു വർഷത്തെ ഈൽഡ് എന്ന് പറഞ്ഞാൽ 2 കിലോയാണ്. ആ 2 കിലോ ഏല ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ ആ ചെടിയുടെ മുടക്കെന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു 2000 രൂപയെ മുളിച്ചു. ഈ രാസവളം കലക്കി ഒഴിക്കുന്നതിനോട് എനിക്ക് വലിയ ജോയിപ്പില്ല. കാരണം വേനൽക്കാലത്തെ രാസവളം കലക്കി ഒഴിച്ച് മഴക്കാലം ആകുമ്പം ഈ വേരങ്ങോട്ട് ചീഞ്ഞു പോകും, അവിടെ വെച്ച് കട്ടായി ചീഞ്ഞു പോകും. അപ്പോഴത്തേക്ക് ഏലം മറിയും. വേനൽക്കാലത്ത് രാസവളം ഉപയോഗിക്കാതെ വെറും മിനറൽ വാട്ടർ ഉപയോഗിക്കുക, ചാണകവെള്ളം പോലും ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ അത് വേനൽക്കാലത്ത് ചാണകവെള്ളം ഒഴിച്ചാൽ നല്ല കഠിനമായ വേനലാകുമ്പോൾ അതിൻ്റെ മുകളിൽ പാടം വന്നിട്ട് ആ വേര് കെട്ടും, വേര് കെട്ടേക്കും ഏലം മറിയാൻ തുടങ്ങും. ഇതിപ്പോൾ ഭാവിയിൽ ഇപ്പോൾ ഇത് ഏലക്കൃഷി ഇപ്പം കുറച്ച് ഉടുമ്പൻചോല താലൂക്കിലോ മൂന്നാറിലൊക്കെ പീരിമേട്ടിനൊക്കെ ഉണ്ടായിരുന്ന ഏലക്കൃഷി ഇപ്പോൾ വന്ന് മുണ്ടക്കയും കൊക്കയാണ്. അവിടെയൊക്കെ കൃഷിയായി ഇവിടുന്ന് തന്നെ. പിന്നെ നമ്മുടെ കൊടൈക്കനാൽ, ചിക്കമംഗളൂർ അവിടെയൊക്കെ കൃഷിയായി. താണ്ടിക്കുടിയിൽ ഇപ്പം വ്യാപകമായ കൃഷിയായി. കാട് കാര്യത്തിൽ ഇവിടുത്തെ കായ ഏറ്റവും നല്ല ഗുണമുള്ള കാലം. തമിഴ്നാടിൻ്റെ കാടിനൊക്കെ ഇവിടെ സൂര്യപ്രകാശമായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ വർഷകാലമാകുമ്പോൾ നമ്മൾ ഈ മരത്തിൻ്റെ എല്ലാം ഷെയ്ഡ് ഇറക്കി കൊടുക്കും. അത് ഇറക്കി കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളമെല്ലാം കൂടെ കെട്ടിക്കിടന്ന് ഈ ശരം അങ്ങോട്ട് അഴുകി മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് വെള്ളം വീഴുള്ളൂ, അതുകൊണ്ട് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇത് ഭയങ്കര ആർത്ത് കയറും. ഇതൊരു നാടൻ വൾക്ക ചെടിയാണ്, പഴയ കാലം തൊട്ടുള്ള ചെടിയാണിത്. ഇതിന് ശരത്തിന് ഭയങ്കര നീളമായിരിക്കും.
ഇത് രണ്ടാം വർഷമായ ചെടിയാണ്. ഇതേ നമുക്ക് ഈ വർഷം ഒരു കൂടി വന്ന ഒരു ഒരു കിലോ ഒക്കെ ഉണങ്ങി കിട്ടി. ഇത് മൂന്നാം വർഷം തൊട്ടാണ് ഈൽഡാകുന്നത്. ഈൽഡായി വരുന്നത് ഇപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ അടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഈ സീസൺ ആകുമ്പോഴത്തേക്കും നല്ലൊരു ക്രോപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചെയ്യുന്ന രാസവളം എന്ന് പറയുന്നത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കുറച്ച് ചാണാപ്പൊടി, വേപ്പം മുണ്ണൊക്കെ, പിന്നെ എല്ലുപൊടി, ഇതൊക്കെ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഇതേ നമുക്ക് ഈ ഒരു ചെടി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 30 വർഷം വരെ നിൽക്കും. പിന്നെ കാലാവസ്ഥയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നെങ്കിലേ ഉള്ളൂ. ഭയങ്കരമായ ചൂടുപ്പോ ചൂടോ ഒക്കെ വന്നെങ്കിൽ ന്യായമായ വെള്ളമൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം താമസിക്കുക, നമ്മൾ ഇതെല്ലാം മിസ്റ്റ് ഇറിഗേഷൻ ആക്കുകയാണ്. ഈ ഇപ്പം ദേവരെ കെട്ടുള്ള താമസം കൊണ്ട് തന്നെ ഓടിച്ചുകൊണ്ട് മിസ്റ്റ് ഇടാൻ പോവാണ്, സ്പ്രിംഗ്ലറൊക്കെ ഇടാൻ പോവാണ്. പണിക്കാരുടെ ഒരു പ്രശ്നം ഒരു മുഖ്യ പ്രശ്നമാണ്. അത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആദായകരമായ രീതിയിൽ കൊണ്ടുപോകാൻ ചെയ്യും. 1 ഏക്കർ 2 ഏക്കർ ഉള്ളവർക്കൊക്കെ, 1 ഹെക്ടർ സ്ഥലമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയായാലും അവൻ സമയം ഈ ഏലക്കൃഷി സ്വന്തമായിട്ട് നോക്കി പരിപാലിക്കുകയാണെങ്കിൽ, അവന് ഈ സ്വന്തമായിട്ട് അവനും പിള്ളേരും അവൻ വൈഫും എല്ലാം കൂടെ നോക്കി ചെയ്യുകയാണെങ്കിൽ 1 വർഷം 500,000 രൂപ 800 രൂപ വില വെച്ച് കിട്ടിയാലും അവന് നെറ്റ് ലാഭം. നേരെ മറിച്ച് നമ്മളെല്ലാം ലേബറെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപ കിട്ടും. അത് മാർക്കറ്റിൻ്റെ ഇതുപോലെ ഇരിക്കും. ന്യായമായിട്ട് ഏലക്കാരിക്ക് ഈ ഒരു ക്രോപ്പ് ഉണ്ടെങ്കിൽ 750 രൂപ 800 രൂപ ബേസ് ചെയ്യുന്ന കൃഷി ഭയങ്കര ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. അതിൻ്റെ അകത്ത് ആരും സംശയിക്കേണ്ട, 700 രൂപ 800 രൂപ 1000 രൂപ എന്ന് പറയുന്നത് നല്ല കോസ്റ്റാണ്. 1000 രൂപ ഉണ്ടെങ്കിൽ അത് ഒരു മെയിൻ്റനൻസ് ചെയ്ത് പോകാം, തന്നെ പണി എന്ന് ആൾക്കാർ പറയും. ഏക്കറേജ് കൂടുമ്പോൾ ഈ പണി ശ്രദ്ധ കുറയും. ശ്രദ്ധ കുറയുമ്പം പൈസ കണ്ടുപോകാൻ ഉറങ്ങും. അപ്പോൾ പിന്നെ കാലാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ വന്നു കഴിയുമ്പോൾ കൂടുതൽ നഷ്ടം വരും.